ഫിഷിംഗ് റോഡുകളൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ, ഫിഷിംഗ് റോഡുകളെ പറ്റി അറിയുന്നവരും ചൂണ്ടയിടാൻ പോയവരൊക്കെ ആണെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ കാണാതെ സ്കിപ്പ് ചെയ്യാം. എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒന്നും അറിയാതെ ഫിഷിംഗ് വീഡിയോസ് കണ്ട് ചൂണ്ടൽ വാങ്ങിച്ച അവസ്ഥയാണ് എൻ്റെ. അഭിയാണ് നമ്മുടെ എല്ലാ വ്ലോഗിലും താരം. തവളമുടി. അപ്പൊ ഞങ്ങൾ ചൂണ്ടയിടാൻ വന്നിട്ടുണ്ട്. ചൂണ്ടയിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് കാണിച്ചുതരാം കേട്ടോ. ചൂണ്ടയുടെ കൂടെ കിട്ടുന്ന കൊക്കികളും അതുപോലെ തന്നെ അതിന് മീനിന് പിടിക്കാനുള്ള ട്രാപ്പുകൾ എന്തൊക്കെയാണെന്ന് കാണിച്ചുതരാവേ. ഇവിടെ വെച്ചിട്ടുണ്ട്. നല്ല മഴ കേട്ടോ ഇവിടെ. ഇത് കണ്ട്, ഇത് കണ്ടില്ലേ, സാധാ കൊക്കികൾ കുറേ എണ്ണം ഉണ്ട്. സാധാ കൊക്കി വരുന്ന ഓരോരോ ടൈപ്പാണ്. പിന്നെ അതുകൂടാതെ ഇതാ, ഇതൊരു ഇൻസെക്റ്റിൻ്റെ ഒരു രൂപത്തിലുള്ള പ്ലാസ്റ്റിക്കാണ്. ഇത് കൊഞ്ചിൻ്റെ ഒരു പ്ലാസ്റ്റിക് രൂപമാണ്. പ്ലാസ്റ്റിക് അല്ല, ഇത് റബ്ബറാണ് കേട്ടോ. ശരിക്കും നല്ല ഒറിജിനൽ. പിന്നെ അതുകൂടാതെ വേറൊരു ടോയ്, ഇതെല്ലാം റബ്ബറിൻ്റെ കേട്ടോ. റബ്ബറിൻ്റെ എന്തോ ഇത് ട്രാപ്പിനുള്ള സംഭവങ്ങളാണ്. ഇത് വേറൊരു കൊക്കി. ഇതെന്താണോ കമ്മൽ പോലെ. ഒയ്യോ, ഇത് വലിയ എന്തോ സംഭവം കേട്ടോ. കടലിലൊക്കെ പോയി ഇട്ട് പിടിക്കാനുള്ള. കുറേ എണ്ണം കൂടി കുടുങ്ങിയിട്ടുണ്ട്. ഇത് ഞാൻ എടുക്കാവേ. ഇത് വെയിറ്റും വേറൊരു മീനും പോലെ. ഈ കാണുന്നത് ഇരുമ്പ കേട്ടോ. ഇരുമ്പല്ല, ഈയാണ്. പിന്നെ ഇത് മീൻ, പിന്നെ രണ്ട് കൊക്കികൾ. പിന്നെ അതുകൂടാതെ ഇതായി അടുത്തൊരു മീനിൻ്റെ സെയിം ഷേപ്പിലൊരു കൊക്കി. പിന്നെ ഇത് അപ്ലൈ കാണിച്ച പോലെ കടലിലൊക്കെ ഇടുന്ന പോലത്തെ കമ്മൽ പോലത്തെ സംഭവം. അയ്യോ, എൻ്റെ കയ്യിൽ കുടുങ്ങി. വാള പിടിക്കാനുള്ള. പിന്നെ ഇതാ, ഇത് ഇത് കാണാം. ഇത് കണ്ടില്ലേ, ഒരു മീനോ എരയൊക്കെ പോലെ തോന്നുന്നു. ഇങ്ങനെ വെള്ളത്തിലൂടെ ഇത് പോകുമ്പോൾ, ഇങ്ങനെ ഇളകി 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 പോകുമ്പോൾ മീനിന് കൺഫ്യൂഷനായിട്ട് മീൻ വന്ന് നമ്മളുടെ ഈ കൊക്കിയിൽ വന്ന് കടിക്കും. അങ്ങനെയാണ് അത് കിട്ടുക കേട്ടോ. ഇനി അടുത്ത് നോക്കണമെങ്കിൽ അതുപോലെ തന്നെ ഒരുപാട് വേറെ കുറേ ഐറ്റംസ് ഉണ്ട്. ഇത് പിന്നെ ഒരു കുഞ്ഞു മീൻ പോലെ, മീനെ പോലെ എന്നല്ല, മീനിൻ്റെ ഒരു രൂപം ഉണ്ടാക്കിയിട്ട് ആ റബ്ബറാണ്. ഒരു നല്ല ക്വാളിറ്റി ഉള്ള റബ്ബർ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ പിന്നെയും കുറേ ഐറ്റംസ് കിടക്കുന്നുണ്ട്. ഇത് പിന്നെ തവളയില്ലേ, തവളയുടെ ഒരു രൂപം പോലെയുണ്ട്. ഇതിലും അടിയിലൊക്കെ കൊക്കിയാണ് കേട്ടോ. ഇതൊക്കെ തെറ്റിദ്ധരിച്ച് മീൻ വന്ന് കടിക്കുമ്പോൾ ഇത് കറക്റ്റായിട്ട് അതിൻ്റെ വായിൽ കുടുങ്ങും. പിന്നെ നമുക്ക് അങ്ങനെ മീനിനെ വലിച്ചു കയറ്റിയാൽ മതി. അങ്ങനെ ഫുൾ സെറ്റപ്പ് പോയിട്ട് ഞങ്ങൾ മീൻ പിടിക്കാൻ വന്നിട്ടുണ്ട്. എന്താവുമെന്ന് അറിയില്ല, നോക്കാം. എന്തായാലും ഇവിടുത്തെ കുളത്തിൻ്റെ ഒന്നും ഇതൊന്നും പരിചിതമല്ല. എന്നാലും നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ മീനിനെ വെച്ച് ഒന്ന് ടെസ്റ്റ് ചെയ്യണം കേട്ടോ. അജി ഇറ്. ഏ, അവിടെ പെട്ട് ഇങ്ങനെ വരുന്നുണ്ട്. കാണുന്നില്ല കേട്ടോ വീഡിയോയിൽ. തേ വന്ന്, ഒന്നും കിട്ടിയില്ല. ഇതിങ്ങനെ ഈ എറിഞ്ഞുകൊണ്ടിരിക്കുക, ഇതാണ് ഇതിലെ പരിപാടി കേട്ടോ. പിന്നെയും അറിയും. ഒരു കുഞ്ഞ് കൊക്കിയൊക്കെ ആയിട്ടുള്ള ഒരു മീനിൻ്റെ ഒരു ഷേപ്പുള്ള സാധനം. ഇതും അടിപൊളി കേട്ടോ. ഞാനിങ്ങനത്തെ ചൂണ്ട യൂട്യൂബിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ കേട്ടോ. ഫിഷിംഗ് ഫ്രീക്സ് പറഞ്ഞ യൂട്യൂബ് ചാനലിലാണ് ഞാൻ കുറേ ഇങ്ങനത്തെ കണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന്, ഇതിൽ കോർക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അതുകൂടാതെ തന്നെ കോർത്ത് ഇടുന്നതും എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇത്രയും നേരമായിട്ട് മീനൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. കുറേ നേരമായി. ഒരു ഞണ്ട് കിട്ടിയിട്ടുണ്ട് അവിടെ. ഇതിങ്ങനെ കൊളുത്തിലാണ് ഇത് ഇട്ട് വയ്ക്കുക. അത് കണ്ടില്ലേ, ഈ ഒരു ലോക്കിലാണ് നമ്മൾ ആദ്യം ഇട്ട് വയ്ക്കുന്നത് കേട്ടോ. ഈ ലോക്കിൽ അവൻ ഇങ്ങനെ കറക്റ്റായിട്ട് കുണുക്കിട്ട് വെക്കുക, ലോക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് ആ വെയിറ്റ് ഇട്ടിട്ട് നേരെ ആക്കും. അപ്പൊ ഇതിലാണ് മെയിൻ മെക്കാനിസം നടക്കുന്നത്. ഇതാണ് ഇതിന്റെ ലോക്ക്. ഇതിനിങ്ങനെ മുകളിലേക്കും താഴേക്കൊക്കെ, ഇപ്പൊ മുകളിലേക്കാക്കിയ ലോക്ക് തുറന്നു, താഴേക്കാക്കിയ ലോക്കായി. എന്നിട്ട് നമ്മളിങ്ങനെ കറക്കുക ചെയ്യാം. ഇതിപ്പോ ഇങ്ങനെ ആക്കിയ ഇങ്ങനെ ലൂസായി ലൂസായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതിനുശേഷം ഇത് ലോക്ക് ഇടുക. ഇട്ടിട്ട് ഇത് അങ്ങനെ കറക്കുക. ഇതിങ്ങനെ കറങ്ങി കറങ്ങി ഇതാ മേലെ നിന്ന് ഇങ്ങനെ കറങ്ങി കറങ്ങി വരും കേട്ടോ. അപ്പൊ അതാണ് സെറ്റപ്പ്. ഇടുമ്പോൾ എന്ത് ചെയ്യണം വെച്ചാൽ, ഇത് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പിടിക്കണം. ഒരു കൈ വെച്ച് വിരൽ വെച്ച് ഇങ്ങനെ പിടിച്ചിട്ട് വേണം, ഇങ്ങനെ വെച്ച് ഇതാണ് കേട്ടോ അതിന്റെ മെയിൻ ടെക്നിക്ക്. വീഡിയോ അപ്പൊ നമ്മൾ ഇതൊന്ന് എറിഞ്ഞു നോക്കട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത് ടെസ്റ്റ് ചെയ്യുന്നത്. കുടുങ്ങി. പട്ടയില് കുടുങ്ങിട്ടോ. ആ വിട്ടു വിട്ടു വിട്ടു. ഇത് അങ്ങനെ കുടുങ്ങുന്നില്ല. അപ്പൊ ഇങ്ങനെ കറക്കി കറക്കി എടുക്കുക. ഒന്നും കൂടി ട്രൈ ചെയ്യാം.
ഇതൊന്നും നമുക്ക് സെറ്റാവൂല കേട്ടോ. ഇതൊക്കെ മറ്റേ വല്ല കായലോരത്തുള്ള പിള്ളേർക്കൊക്കെ പറ്റുള്ളൂ. നമുക്ക് മറ്റേ ചൂൺ എരയും ചൂണ്ടും നമുക്ക് ശീലമാണ്. ഓക്കെ അല്ലേ, ബാക്കിക്ക് പിടിച്ചിട്ട് അങ്ങോട്ട് ഇതേ. ഓക്കെ അല്ലേ, നമ്മളിങ്ങനെ പതുക്കെ വലിച്ചു കൊടുക്കണേ. ഏതെങ്കിലും കൊടുക്കണ ദൈവമേ, ആദ്യമായിട്ട് എടുക്കണ 10-3000 രൂപന്റെ ചൂണ്ടയും വാങ്ങിച്ചിട്ട്. ഒന്നും കാണുന്നില്ലല്ലോ, ഒന്നും കിട്ടിയില്ല. അപ്പൊ നമുക്ക് കിട്ടിയ മീനുകൾ ഇതാണ്, കണ്ടില്ലേ. പുള്ളോനുണ്ട്, പുള്ളോനാണ് കൂടുതൽ. പിന്നെ അത് കഴിഞ്ഞാ അതാ ഈ ഇതെന്താ, ഇത് ചൊടിയനല്ലേ, കൂഴാനാണ്. ആ ഇത് റയറാണ് അല്ലേ, ഇത് ഞാൻ കണ്ടിട്ടില്ല കേട്ടാ. ചൊടിയനാണെന്നാ വിചാരിച്ചത്, കൂഴാന്നാണ് പേര് അല്ലേ. അപ്പൊ സത്യം പറഞ്ഞ നമ്മുടെ ആ ചൂണ്ടയിൽ ഒന്നും കിട്ടിയില്ല കേട്ടോ. ഈ സാധാ ചൂണ്ടയിലാണ് ഇത്രയും മീൻ കിട്ടിയത്. അത് നമ്മുടെ അബി എപ്പോഴും പിടിക്കുന്ന അബിക്കാണ് കിട്ടിയിരിക്കുന്നത്. ആ കോലിനെ ഇങ്ങനെ മടക്കി മടക്കി ഇങ്ങനെ ഉള്ളിലോട്ട് കയറ്റാം കേട്ടോ. അങ്ങനെ കയറ്റി കയറ്റി ഇതാ ഇത്രയും ഒരടി നീളത്തിലുള്ള ഒരു സ്റ്റിക്ക് പോലെ ആക്കി മാറ്റാൻ പറ്റും. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മുടെ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടമായ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. സീ യു ദെൻ, ബൈ ബൈ.